हाय स्टूडेंट्स अब इन नाम मॉड्यूल स्टार्ट मॉड्यूल सेवन या कंप्लीट अरे चेरिया टॉपिक बाकी तौर अब अब या मॉड्यूलोटा मॉड्यूल फाइव अब मॉड्यूल सेवन मेक्वा टॉपिक या असाइनमेंट तेलो अब अब असाइनमेंट निर्मी बुधन आने वे नोक ओके मॉड्यूल फाइव मोलिकुला रेवल्यूशन मॉड्यूल ओके अब मोलिकुला रेवल्यूशन डेफिनेशन नोक ओके मोलिकुला रेवल्यूशन इज द प्रोसेस ऑफ चेंज इन द सीक्वेंस कंपोजिशन ऑफ सेलुलर मोलिक्यूल्स सच एज डीएनए आरएनए एंड प्रोटीन्स अक्रॉस जनरेशन्स अब मोलिकुला रेवल्यूशन इट इज द प्रोसेस ऑफ चेंज इन द सीक्वेंस कंपोजिशन ऑफ सेलुलर मोलिक्यूल्स सेलुलर मोलिक्यूल्स डीएनए आरएनए प्रोटीन इवरुडे ओके चेंज इन सीक्वेंस कंपोजिशन सीक्वेंसी कंपोजिशन एंगने चेंज अक्रॉस जनरेशन ओरो जनरेशन सीक्वेंस वेरिएशन एंगने संभव ओरो जनरेशन कहियो आरएनए प्रोटीन डीएनए सीक्वेंस एंत मरान मोलिकुलर एवोल्यूशन मोलिकुलर एवोल्यूशन मेन स्टडी ओके द फील्ड ऑफ मोलिकुलर एवोल्यूशन यूसेस प्रिंसिपल्स ऑफ एवोल्यूशनरी बायोलॉजी एंड पॉपुलेशन जेनेटिक्स टू एक्सप्लेन पैटर्न इन दीस चेंजेस अब इंगे वरुद डीएनए अलग आरएनए अलग प्रोटीन इवर सीक्वेंसेस अब डीएनए न्यूक्लियोटाइड सीक्वेंसेस प्रोटीन मेन अमिनो एसिड्स अमिनो एसिड सीक्वेंसेस प्रोटीन अब अगले अमिनो एसिड सीक्वेंसी वेरिएशन अक्रॉस जनरेशन ओरो जनरेशन कहियुम अमिनो एसिड सीक्वेंसी ई न्यूक्लियोटाइड सीक्वेंसी एंतमात्र वेरिएशन और जनरेशन नेक्स्ट जनरेशन पोब ओके अब अट्ठे मेन मोलिकुलर रेवल्यूशन नाम प्रिंसिपल्स यूस वेरिएशन स्टडी मेन पॉपुलेशन जेनेटिक्स अल एवोल्यूशनरी बायोलॉजी नाम मेन यूस ओके अदान मोलिकुलर रेवल्यूशन डेफिनेशन इन हिस्ट्री ऑफ मोलिकुलर रेवल्यूशन नोक द हिस्ट्री ऑफ मोलिकुलर रेवल्यूशन स्टार्ट्स इन द अर्ली 20th सेंचुरी विद द कंपैरेटिव बायोकेमिस्ट्री बट द फील्ड ऑफ मोलिकुलर बायोलॉजी केम इनटू इट्स ओन इन द 1960s and 1970s following the rise of molecular biology adayid molecular biology de biology undaya angane oru branch undayine sheshamana ee molecular revolution ennu parayna aa oru branch korchum kude endana popular aayathu okay the start cheyidinte history nu parna start cheyidhe early 20th century aanengilum molecular biology undayine sheshamana ഈ മോളിക്യുലർ എവല്യൂഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കുറച്ചും കൂടെ പോപ്പുലർ ആയിട്ട് തുടങ്ങിയത് ഓക്കെ ദ അഡ്വൻ്റ് ഓഫ് പ്രോട്ടീൻ സീക്വൻസിങ് അലൗഡ് മോളിക്യുലർ ബയോളജിസ്റ്റ് ടു ക്രിയേറ്റ് ഫൈലോജനീസ് ബേസ്ഡ് ഓൺ സീക്വൻസ് കമ്പാരിസൺ ഓക്കെ അപ്പം ഈ പ്രോട്ടീൻ സീക്വൻസിങ് മെത്തേഡ് എൻ്റെ ഒരു കണ്ടുപിടുത്തം ഈ പ്രോട്ടീൻ സീക്വൻസിങ്ങിൻ്റെ മെത്തേഡ് അതിൻ്റെ കണ്ടുപിടുത്തമാണ് എന്ത് പറ്റിയത് നമുക്ക് പുതിയ ഫൈലോജനീസ് അതായത് നമുക്ക് ഓരോ സീക്വൻസ് ഇപ്പം ഒരു പ്രോട്ടീൻ ഹ്യൂമനിലുള്ള പ്രോട്ടീൻ സീക്വൻസും അതുപോലെ തന്നെ മങ്കിയിലുള്ള ഏപ്പിലുള്ള പ്രോട്ടീൻ സീക്വൻസും തമ്മിൽ നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റിയത് എന്തിനു ശേഷമാണ് ഈ പ്രോട്ടീൻ സീക്വൻസിങ് എന്ന് പറയുന്ന ആ ഒരു ടെക്നിക്ക് വന്നതിന് ശേഷമാണ് ഓക്കെ and to use the differences between homologous sequences as a molecular clock to estimate the time since the last common ancestor adu pole thane endana homologous sequence adey endana difference adeyde oru homologous sequence thammulla thammulla vyathyasam adakke estimate cheythu thodangiye ee molecular clock ennu parayunna oru concept വന്നതിന് ശേഷമാണ് അതായത് homologous sequence എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് ഇപ്പം ഒരു പ്രോട്ടീൻ എന്താണ് ഇപ്പോൾ മെലാനിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ നമ്മുടെ എന്താണ് സ്കിൻ കളറിനെ എന്താണ് സ്കിൻ കളറിന് കാരണമാകുന്ന അല്ലെങ്കിൽ മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റേഷന് കാരണമാകുന്ന പ്രോട്ടീനാണ് മെലാനിൻ എന്നുള്ളത് അപ്പോൾ അതിൻ്റെ അതേ ഫങ്ഷൻ ചെയ്യുന്ന
പ്രോട്ടീൻ എവിടെ കാണും? മറ്റ് അനിമൽസിലും കാണും അല്ലേ? അപ്പം മങ്കീസിൽ കാണും, അല്ലെങ്കിൽ ഗോട്ടിലും അങ്ങനെയൊക്കെ കാണും, മറ്റ് അനിമൽസിലും കാണും. അപ്പം അങ്ങനെയുള്ള സെയിം ഫങ്ഷനാണ്, പക്ഷെ എന്താണ്, ഡിഫറെൻറ്റ് സീക്വൻസ് ആയിരിക്കും. പ്രോട്ടീൻ സീക്വൻസ് ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷേ ആ പ്രോട്ടീൻസിൻ്റെ ഫങ്ഷൻ ഏകദേശം സിമിലർ ആയിരിക്കും. അങ്ങനെയുള്ള പ്രോട്ടീൻസിനാണ് ഹോമോലോഗസ് സീക്വൻസ്, ഹോമോലോഗസ് പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോട്ടീൻ സീക്വൻസ് ഒക്കെ കണ്ടുപിടിച്ചതും അതുപോലെ തന്നെ അതിൻ്റെ ഒരു എന്താണ് കമ്പാരിസൺ നടത്തിയതും ഒക്കെ എന്താണ് ഈ മോളിക്കുലാർ ക്ലോക്ക് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നതിന് ശേഷമാണ്. ഓക്കെ, അപ്പോൾ ഇൻ ദ ലേറ്റ് 1960s ദ ന്യൂട്രൽ തിയറി ഓഫ് മോളിക്കുലർ എവല്യൂഷൻ പ്രൊവൈഡഡ് എ തിയററ്റിക്കൽ ബേസിസ് ഫോർ മോളിക്കുലർ ക്ലോക്ക്. അപ്പോൾ ഈ മോളിക്കുലർ ക്ലോക്ക് എന്ന് പറയുന്ന കൺസെപ്റ്റിന് ഒരു തിയററ്റിക്കൽ ആയിട്ടുള്ളൊരു ബേസിസ് കൊടുത്തത് ന്യൂട്രൽ തിയറി ഓഫ് മോളിക്കുലർ എവല്യൂഷനാണ്. അത് 1960s വന്നത്. ഓക്കെ, ആഫ്റ്റർ ദ 1970s ന്യൂക്ലിക് ആസിഡ് സീക്വൻസിങ് അലൗഡ് മോളിക്കുലർ എവല്യൂഷൻ ടു റീച്ച് ബിയോണ്ട് പ്രോട്ടീൻ ടു ഹൈലി കൺസെർവ്ഡ് റൈബോസോമൽ ആർഎൻഎ സീക്വൻസസ് ദ ഫൗണ്ടേഷൻ ഓഫ് എ റീകൺസെപ്റ്റുവലൈസേഷൻ ഓഫ് ദി ഏർലി ഹിസ്റ്ററി ഓഫ് ലൈഫ്. അപ്പം 1970s ശേഷം എന്ത് പറ്റി ഈ ന്യൂക്ലിക് ആസിഡ് സീക്വൻസിങ് ഒക്കെ പോപ്പുലറായിട്ട് വന്നു, അതെന്ത് ചെയ്ത് ഈ മോളിക്കുലർ എവല്യൂഷൻ അതിനെ ഒരു വലിയൊരു കൺസെപ്റ്റായിട്ട് പിന്നീട് മാറുവാണ് ചെയ്തത്. അപ്പം മെയിനായിട്ട് മോളിക്കുലർ എവല്യൂഷൻ പോപ്പുലറാവാൻ കാരണം എന്തൊക്കെയാണ്, ന്യൂക്ലിക് ആസിഡ് സീക്വൻസിങ് അതുപോലെ തന്നെ പ്രോട്ടീൻ സീക്വൻസിങ് ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്സ് വഴിയാണ് മോളിക്കുലർ എവല്യൂഷൻ കൂടുതലും പോപ്പുലറായത്. കാരണം എന്താണ്, മോളിക്കുലർ എവല്യൂഷനിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് സെല്ലുലാർ മോളിക്യൂൾസിനെ പറ്റിയാണ്. അപ്പം നമുക്ക് ഏറ്റവും പോപ്പുലറായിട്ടുള്ള സെല്ലുലാർ മോളിക്യൂൾസ് ഏതൊക്കെയാണ്, DNA, RNA, പ്രോട്ടീൻസ് ഒക്കെയാണ്. അപ്പോൾ ഇവരുടെ സീക്വൻസിങ് ചെയ്യാൻ പറ്റിയ ടെക്നിക്സ്, അതായത് ഇവരുടെ സീക്വൻസിങ് ടെക്നിക്സ്, DNA സീക്വൻസിങ്, RNA സീക്വൻസിങ് അല്ലെങ്കിൽ പ്രോട്ടീൻ സീക്വൻസിങ് ടെക്നിക്സ് ഒക്കെ വന്നതിന് ശേഷമാണ് ഈ ഒരു മോളിക്യുലർ എവല്യൂഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നല്ല പോപ്പുലറായിട്ട് തുടങ്ങിയത്. ഓക്കെ, ഇനി മോളിക്യുലർ എവല്യൂഷൻ എന്താണ് ചെയ്യുന്നത്? ഓക്കെ, മോളിക്യുലർ എവല്യൂഷൻ എക്സാമിൻസ് DNA ആൻഡ് പ്രോട്ടീൻസ് അഡ്രസ്സിങ് 2 types ഓഫ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ മോളിക്യുലർ എവല്യൂഷൻ എന്തിനെയൊക്കെയാണ് എക്സാമിൻ ചെയ്യുന്നത്? DNAയും പ്രോട്ടീനെയാണ് മെയിനായിട്ട് സ്റ്റഡി ചെയ്യുന്നത്. ഓക്കെ, അഡ്രസ്സിങ് മെയിനായിട്ട് 2 questions ആണ് ഈ മോളിക്യുലർ എവല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഏതൊക്കെയാണ്? ഹൗ ഡു DNA ആൻഡ് പ്രോട്ടീൻസ് ഇവോൾവ്? എങ്ങനെയാണ് DNAയും പ്രോട്ടീനും ഒക്കെ ഇവോൾവ് ചെയ്തത്? അപ്പോൾ നമ്മൾ പറയുന്നത് പ്രോകാരിയോട്ടിൽ നിന്നാണ് യൂകാരിയോട്ടിക് ഓർഗാനിസംസ് ഉണ്ടായത്. ഓക്കെ, അത് പറയുന്നത്, പക്ഷേ അത് ഓർഗാനിസം ലെവലിലാണ് നമ്മൾ പറയുന്നത്. പക്ഷേ സെല്ലുലാർ ലെവലിൽ പറയണമെങ്കിലോ, ഏതൊക്കെ സെല്ല്, ഒരു സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലുണ്ടായെന്ന് പറയുന്നത്, പക്ഷേ ഏത് അങ്ങനെ ഒരു സെല്ലിൽ നിന്ന് മറ്റൊരു സെൽ ഇവോൾവ് ചെയ്തുണ്ടായപ്പോൾ അതിൻ്റെ സെല്ലുലാർ മോളിക്യൂൾസായ DNAക്കും പ്രോട്ടീനും ഒക്കെ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടാണോ അങ്ങനെ ഉണ്ടായത്? അല്ലെങ്കിൽ ഒരു പ്രോകാരിയോട്ടിക് സെല്ലിൽ നിന്നും യൂകാരിയോട്ടിക് സെല്ലുണ്ടായെന്ന് പറയുമ്പോൾ ആ പ്രോകാരിയോട്ടിക് സെല്ലിലുണ്ടായിരുന്ന DNA മോളിക്യൂൾസിനും പ്രോട്ടീനും RNAക്കും ഒക്കെ എന്തെല്ലാം എവല്യൂഷൻ അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചിട്ടായിരിക്കാം ഒരു യൂകാരിയോട്ടിക് സെല്ലുണ്ടായത് എന്നാണ് എന്നുള്ള ക്വസ്റ്റ്യൻസിനെയാണ് മെയിനായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഓക്കെ, ഹൗ ആർ ജീൻസ് ആൻഡ് ഓർഗാനിസംസ് എവല്യൂഷനലി റിലേറ്റഡ്? അങ്ങ് എങ്ങനെയാണ് ഇപ്പം നമ്മൾ സെല്ലുലാർ ഇപ്പോൾ പറഞ്ഞല്ലോ, ഓരോ ജീൻസും അതിൻ്റെ റിലേറ്റഡ് ഓർഗാനിസംസ് എങ്ങനെയാണ് എവല്യൂഷനറി അവരെങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓക്കെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ മോളിക്യുലർ എവല്യൂഷൻ എന്ന കൺസെപ്റ്റ് ഉപയോഗിച്ച് അഡ്രസ്സ് ചെയ്യാൻ മെയിനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, അടുത്തത് മ്യൂട്ടേഷൻസ് അറൈസ് ഡ്യൂ ടു ഇൻഹെറിറ്റബിൾ ചേഞ്ചസ് ഇൻ ജീനോമിക് DNA സീക്വൻസസ്. ഇപ്പം മ്യൂട്ടേഷൻസ് എന്ന് പറയുമ്പോൾ എന്താണ്, എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇൻഹെറിറ്റബിൾ ചേഞ്ച് അല്ലെ, DNA സീക്വൻസസിൽ ഉണ്ടാകുന്ന ഇൻഹെറിറ്റബിൾ ചേഞ്ചസിനെയാണ് നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. മെക്കാനിസംസ് വിച്ച് ഗവേൺ ചേഞ്ചസ് അറ്റ് ദ പ്രോട്ടീൻ ലെവൽ ആർ മോസ്റ്റ് ലൈക്ലി ഡ്യൂ ടു ന്യൂക്ലിയേറ്റൈഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഓർ ഇൻസേർഷൻസ് ഓർ ഡിലീഷൻസ്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും പ്രോട്ടീൻ ലെവലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് എന്താണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്? മ്യൂട്ടേഷൻസ് വഴിയാണ് ജീനോമിക് DNA സീക്വൻസസിൽ ചേഞ്ച് ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു, ഇൻഹെറിറ്റബിൾ ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അപ്പം അതായത് പ്രോട്ടീൻ ലെവലിൽ മെയിനായിട്ടും ചേഞ്ച് ഉണ്ടാകുന്നത് 2 processes വഴിയാണ്. ഒന്നെങ്കിൽ ന്യൂക്ലിയോടൈഡ് സബ്സ്റ്റിറ്റ്യൂഷൻ, സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരാൾ മാറി, ഒരു ന്യൂക്ലിയോടൈഡ് മാറി വേറൊരാൾ വരുന്നത്, അല്ലെങ്കിലോ ഇൻസേർഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, പുതിയൊരു ന്യൂക്ലിയോടൈഡിനെ ആഡ് ചെയ്യുന്നു, റീപ്ലേസ് ചെയ്യുകയല്ല ആഡിഷൻ ചെയ്യുന്നു. പിന്നെ ഡിലീഷൻ എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയോടൈഡ്
ഡിലീറ്റ് ആയി പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് പ്രോസസ്സസ് വഴിയാണ് മെയിനായിട്ടും പ്രോട്ടീൻ ലെവലിൽ ചേഞ്ചസ് ഉണ്ടാകുന്നത്. ഓക്കെ, ചേഞ്ചസ് മേ ഗീവ് റൈസ് ടു ന്യൂ ജീൻസ് വിച്ച് ബിക്കം ഫിക്സ്ഡ് ഇഫ് ദേ ഗീവ് ദ ഓർഗാനിസം അഡ്വാൻറ്റേജ് ഇൻ സെലക്ഷൻ. അപ്പം ഇങ്ങനെയുള്ള ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്, അതായത് ഇങ്ങനെ ജീനിലുണ്ടാകുന്ന ചേഞ്ചസ്, മ്യൂട്ടേഷൻസ് വഴി ഉണ്ടാകുന്ന ചേഞ്ചസ് ആ ഓർഗാനിസത്തിന് ഫേവറബിൾ ആയിട്ടുള്ള, എന്താണ് ഫേവറബിൾ ആണെങ്കിൽ ആ ഓർഗാനിസത്തിൻ്റെ നിലനിൽപ്പിന്, അല്ലെ, സർവൈവൽഷിപ്പിനും റീപ്രൊഡക്ഷനും എന്താണ് ഫേവറബിൾ ആണെങ്കിൽ എന്ത് ചെയ്യും, ആ പർട്ടിക്കുലർ ജീൻ ആ ഓർഗാനിസത്തിൽ ഫിക്സ് ചെയ്യപ്പെടുകയും അത് തന്നെ എന്ത് ചെയ്യും, അഡ്വാൻറ്റേജ് സെലക്ട് ചെയ്യപ്പെടുകയും നെക്സ്റ്റ് ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നു. ഓക്കെ, അതാണല്ലോ നമ്മൾ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്നത്. അത് നമ്മളിപ്പോൾ പറഞ്ഞത് സെല്ലുലാർ ലെവലിലുണ്ടാകുന്ന എവല്യൂഷനെ പറ്റിയാണ് പറഞ്ഞത്, അതായത് മ്യൂട്ടേഷൻ. അതായത് നമുക്കറിയാം മ്യൂട്ടേഷൻസ് എന്ന് പറയുന്നത് ഡി എൻ എ സീക്വൻസസിലുണ്ടാകുന്ന ഇൻഹെറിറ്റബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ആണ്. ആ ചേഞ്ചസ് പ്രോട്ടീൻ ലെവലിലാണെങ്കിൽ എന്താണ് മ്യൂട്ടേഷൻ ഉണ്ടാകുന്നത്, ന്യൂക്ലിയേറ്റേഡ് സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഡിലീഷൻ അല്ലെങ്കിൽ ഇൻസേർഷൻ വഴിയാണ് പ്രോട്ടീൻ ലെവലിൽ ചേഞ്ചസ് അല്ലെങ്കിൽ മ്യൂട്ടേഷൻ ഉണ്ടാകുന്നത്. ഇനി അങ്ങനെ ഉണ്ടായ മ്യൂട്ടേഷൻ ആ ജീവിയുടെ നിലനിൽപ്പിന്, സർവൈവൽഷിപ്പിനോ റീപ്രൊഡക്ഷനോ ഫേവർ ചെയ്യുന്നതാണെങ്കിൽ ആ ജീൻ അവിടെ ഫിക്സ് ചെയ്യപ്പെടുകയും എന്ത് ചെയ്യും, ആ ജീനെ സെലക്ട് ചെയ്യപ്പെടുകയും, നാച്ചുറൽ നേച്ചർ അതിനെ സെലക്ട് ചെയ്യപ്പെടുകയും ആ ജീൻ എന്ത് ചെയ്യും, നെക്സ്റ്റ് ജനറേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. അതാണ് ജീനോമിക് എവല്യൂഷൻ, അതായത് നെക്സ്റ്റ് ജനറിലേക്ക് ആ ജീൻ ഇവോൾവ് ചെയ്യപ്പെടുകയും ചെയ്തു. ഓക്കെ, മ്യൂട്ടേഷൻ നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, മ്യൂട്ടേഷൻസ് ഇൻ ഡി എൻ എ ആൻഡ് പ്രോട്ടീൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം മെയിനായിട്ടും നമുക്ക് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ മ്യൂട്ടേഷൻസിന് നമുക്ക് പല കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ ഈ സിനോണിമസ് മ്യൂട്ടേഷൻ എന്ന് പറയും. സിനോണിമസ് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പം അത് അമിനോ ആസിഡ് സീക്വൻസിനെ, അമിനോ ആസിഡിനെ ചേഞ്ച് ചെയ്യത്തില്ല. ഓക്കെ, നോൺ സിനോണിമസ് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പം ഒരു പർട്ടിക്കുലർ അമിനോ ആസിഡിനെ മാറ്റും, അതായത് ആ അമിനോ ആസിഡ് മാറി വേറൊരു അമിനോ ആസിഡ് വരും. നോൺ സെൻസ് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, പോയിൻറ്റ് മ്യൂട്ടേഷൻ റിസൾട്ടിങ് ഇൻ പ്രീ മെച്ചുവർ സ്റ്റോപ്പ്, അതായത് ഫങ്ഷണൽ ആയിട്ടുള്ള പ്രോട്ടീനെ ഉണ്ടാക്കത്തില്ല. അപ്പോൾ പ്രീ മെച്ചുവർ ആയിട്ടുള്ള സ്റ്റോപ്പ് കോഡോൺ ഉണ്ടാകുന്ന കാരണം ഫങ്ഷണൽ പ്രോട്ടീൻ ഉണ്ടാകത്തില്ല, അതാണ് നോൺ സെൻസ് മ്യൂട്ടേഷൻ. മിസ്സെൻസ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നതോ, മിസ്സെൻസ് എന്ന് പറയുമ്പോൾ മിസ്ഡ് ബൈ മിസ്റ്റേക്ക്. അപ്പോൾ മിസ്സെൻസ് എന്ന് പറയുമ്പം ഒരു എന്താണ്, ഒരു ഡിഫറെൻറ്റ് അമിനോ ആസിഡ് ആയിരിക്കും അവിടെ വരുന്നത്. ഫ്രെയിം ഷിഫ്റ്റ് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പം ഇൻസേർഷൻ ഓർ ഡിലീഷൻ ഓഫ് വൺ ഓർ ടു ന്യൂക്ലിയോടൈഡ്സ്. അപ്പോൾ ഒരു ഫ്രെയിമിൽ, ഒരു ഡി എൻ എ സീക്വൻസ്, ന്യൂക്ലിയോടൈഡ് സീക്വൻസിൽ ഒരു പുതിയ ന്യൂക്ലിയോടൈഡ് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്യുകയോ ചെയ്താൽ എന്താണ്, ആ ഫ്രെയിം തന്നെ മാറിപ്പോവും, അല്ലേ, അമിനോ ആസിഡിനെ കോഡ് ചെയ്യുന്ന ആ ഫ്രെയിം തന്നെ ഡിലീറ്റ് മാറിപ്പോവും, അതാണ് ഫ്രെയിം ഷിഫ്റ്റ് മ്യൂട്ടേഷൻ. ഞാനിതെല്ലാം പറയുന്നത് നിങ്ങൾ മോളിക്കുലർ ബയോളജി പഠിച്ചിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് പറയുന്നത്. അത് മോളിക്കുലർ ബയോളജിയിൽ മ്യൂട്ടേഷനും റെപ്ലിക്കേഷനും ട്രാൻസ്ലേഷൻ ട്രാൻസ്ക്രിപ്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ കുറച്ചും കൂടെ മനസ്സിലാവും. ഓക്കെ, സൈലൻറ്റ് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, ദ സെയിം ആസ് നോൺ സിനോണിമസ് മ്യൂട്ടേഷൻ, അതായത് അമിനോ ആസിഡ് സീക്വൻസിനെ മാറ്റിയാലും, അതായത് ഒരു അമിനോ ആസിഡിനെ മാറ്റി വേറൊരു അമിനോ ആസിഡ് വന്നാലും അതിൻ്റെ ഫങ്ഷൻ ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും. ഓക്കെ, അതായത് സൈലൻ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, അത് കോഡ് ചെയ്യുന്ന പ്രോട്ടീൻ ഏകദേശം സെയിം തന്നെയായിരിക്കും. ഓക്കെ, ന്യൂട്രൽ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ മ്യൂട്ടേഷൻ ഹാസ് നോ ഫിറ്റ്നസ് എഫക്ട്സ്, അതിന് ഫിറ്റ്നസ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത മ്യൂട്ടേഷനാണ് ന്യൂട്രൽ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഡെൽറ്റീരിയസ് മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ആ ഓർഗാനിസത്തിന് എന്താണ്, ഡെൽറ്റീരിയസ് എഫക്റ്റ് കൊടുക്കും, അതായത് അതിൻ്റെ ഫിറ്റ്നസ്സിനെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യുന്നതാണ് ഡെൽറ്റീരിയസ് മ്യൂട്ടേഷൻ. ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ, അതായത് ഒരു ഓർഗാനിസത്തിന് ഫിറ്റ്നസ് കൊടുക്കുന്ന മ്യൂട്ടേഷനാണ് ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. അതെന്താണ്, അത് ആ ഓർഗാനിസത്തിന് എബിലിറ്റി ടു സർവൈവ് ആൻഡ് റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള എബിലിറ്റി കൊടുക്കുന്ന മ്യൂട്ടേഷനാണ് ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു അന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മ്യൂട്ടേഷൻസിനെ പറ്റി നമ്മൾ പറയുന്നത് കൊണ്ട് ഏതൊക്കെ തരം മ്യൂട്ടേഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, നെക്സ്റ്റ് കൺസിഡർ മോളിക്കുലർ എവല്യൂഷണറി ചേഞ്ചസ് അറ്റ് ടു ലെവൽസ്. ഇപ്പോൾ രണ്ട് ലെവലിലാണ് നമ്മൾ മെയിനായിട്ടും ഈ മോളിക്കുലർ എവല്യൂഷണറി ചേഞ്ചസ് നടക്കുന്നതെന്ന് പറഞ്ഞു. ഫസ്റ്റ് എന്ന് പറയുന്ന ഡി എൻ എ ലെവലിൽ, ഇപ്പോൾ സെക്കൻഡ് എന്ന് പറഞ്ഞ എന്താണ്, ജീൻ പ്രോഡക്ട്സിൻ്റെ ലെവൽ. ജീൻ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, ആർ എൻ എ ആവാം അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ലെവലിലാവാം. ഓക്കെ, അപ്പോൾ ചേഞ്ച് ഇൻ ഡി എൻ എ നോക്കാം.
point mutations, mutations of single genes, small alterations in sequence or number of nucleotides. അപ്പം ഡി എൻ എയിലെ മെയിൻ ആയിട്ടും നടക്കുന്ന മ്യൂട്ടേഷൻസ് ചേഞ്ചസ് എന്ന് പറയുന്നത് പോയിൻ്റ് മ്യൂട്ടേഷൻ ആണ്. ഓക്കെ, അപ്പോൾ പോയിൻ്റ് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ചെറിയ നമ്പർ ഓഫ് ന്യൂക്ലിയോടൈഡ്സിലോ അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയോടൈഡിൻ്റെ ഒക്കെ വ്യത്യാസത്തിൽ വരുന്ന മ്യൂട്ടേഷനാണ് പോയിൻ്റ് മ്യൂട്ടേഷൻ. അതുപോലെ ക്രോമസോമൽ മ്യൂട്ടേഷൻസ് ഉണ്ട്. അതെന്ന് പറയുമ്പം ആൾട്രേഷൻസ് ദാറ്റ് ആർ മോർ എക്സ്റ്റെൻസീവ് ദാൻ പോയിൻ്റ് മ്യൂട്ടേഷൻ. പോയിൻ്റ് മ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു ജീനിൽ നടക്കുന്ന, സിംഗിൾ ജീനിൽ നടക്കുന്നതാണ് പോയിൻ്റ് മ്യൂട്ടേഷൻ. പക്ഷേ ക്രോമസോമൽ എന്ന് പറയുമ്പോൾ എന്താണ്? എലോങ് ദ ക്രോമസോം നടക്കുന്നതാണ് ക്രോമസോമൽ മ്യൂട്ടേഷൻ. അത് മെയിനായിട്ട് നാല് ടൈപ്പാണുള്ളത്: ഡിലീഷൻ, ഡ്യൂപ്ലിക്കേഷൻസ്, ഇൻവേർഷൻസ്, ട്രാൻസ്ലൊക്കേഷൻസ്. ഡിലീഷൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ക്രോമസോമിൻ്റെ ഒരു പാർട്ട് ഡിലീറ്റായി പോകുന്നു. ഇൻവേർഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ക്രോമസോമിൻ്റെ ഒരു റീജിയൻ ഇൻവേർട്ടായിട്ട് ഇൻവേർട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്യുന്നു, അതാണ് ഇൻവേർഷൻ. ട്രാൻസ്ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ക്രോമസോമിൽ ഉണ്ടായിരുന്ന ഭാഗം അവിടുന്ന് മാറി മറ്റൊരു ക്രോമസോമിൽ പോയി അറ്റാച്ച് ചെയ്യുന്നതാണ് ട്രാൻസ്ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ജീൻ പ്രോഡക്റ്റിലുള്ള ചേഞ്ചസ് എങ്ങനെയൊക്കെയാണ്? ആർ എൻ എയും പ്രോട്ടീനുമാണ് മെയിനായിട്ട്. പ്രോട്ടീനിലുള്ള ചേഞ്ച് എങ്ങനെയൊക്കെയാണ്? പോളിപെപ്റ്റൈഡ് ചെയിൻസിലുണ്ടാകുന്ന ചേഞ്ചസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ടും അമിനോ ആസിഡ് സീക്വൻസിലുണ്ടാകുന്ന മ്യൂട്ടേഷൻസ് ആണ് അതിന് മെയിനായിട്ടും കാരണം. ഓക്കെ, ഇനി ജീനോം എവല്യൂഷൻ എന്താണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് മോളിക്യുലർ എവല്യൂഷൻ എന്ന് പറയുന്നത് ഏതൊക്കെ മോളിക്യൂൾസിലാണ് നടക്കുന്നത്, ഏതൊക്കെ സെല്ലുലാർ മോളിക്യൂൾസിലാണ് മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ ആ മോളിക്യുലർ എവല്യൂഷൻ നടക്കുന്ന മെയിൻ പ്രോസസ്സ് ഏതാണ് നമ്മൾ പഠിച്ചത്? മ്യൂട്ടേഷൻ ആണ് മെയിനായിട്ട് പഠിച്ചത്. ആ മ്യൂട്ടേഷൻ നടക്കുന്നത് ജീൻ ഡി എൻ എ സീക്വൻസിംഗിലും നടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഡി എൻ എ സീക്വൻസിലാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് പോയിൻറ്റ് മ്യൂട്ടേഷൻ നടക്കുന്നുണ്ട്. ജീൻ പ്രോഡക്റ്റ് അതായത് പ്രോട്ടീനിലാണെങ്കിലോ ന്യൂക്ലിയോടൈഡ് സബ്സ്റ്റിറ്റ്യൂഷൻ, ഡിലീഷൻ, ഇൻസേർഷൻ ഇങ്ങനെയുള്ള പ്രോസസ്സൊക്കെ വഴിയാണ് പ്രോട്ടീനിൽ മ്യൂട്ടേഷൻ അല്ലെങ്കിൽ എവല്യൂഷൻ നടക്കുന്നത്. ഓക്കെ, പ്രോട്ടീൻ മോളിക്യൂളിന് എവല്യൂഷൻ നടക്കുന്നത്. ഇനി ജീനോം എവല്യൂഷൻ എന്താണെന്ന് നോക്കാം. ഓർത്തനോഗസ് ജീൻസ് ആർ വൈഡ് സ്പ്രെഡ് ആൻഡ് എക്സ്റ്റെൻഡ് അക്രോസ് മെനി വൈഡ്ലി വേരിയഡ് സ്പീഷീസ്. ഫോർ എക്സാമ്പിൾ, ഹ്യൂമൻസ് ആൻഡ് മൈസ് ഡൈവേർജ്ഡ് അബൌട്ട് 65 million years ago and 99% of our genes are orthologous. അതായത് ഇപ്പം ഹ്യൂമൻസിനെ മൈസിനെ എടുക്കുവാണെങ്കിൽ അവർ ഡൈവേർജ് ചെയ്തിട്ട്, ഓക്കെ, അവരുടെ ഒരു ഡൈവേർജ് അതായത് ഹ്യൂമൻസ് ആയതും മൈസ് മൈസായിട്ടും രണ്ട് ഡിഫറെൻറ്റ് സ്പീഷീസുമായിട്ട് ഡൈവേർജ് ചെയ്തിട്ട് ഏകദേശം 65 million years ആയിട്ടുണ്ട്. പക്ഷെ അവർ തമ്മിൽ എന്താണ് 99% അവരുടെ ജീൻസ് തമ്മിൽ എന്താണ് ഓർത്തലോഗസ് ജീൻസ് അതായത് സിമിലാരിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ജീനോം എവല്യൂഷൻ, അപ്പം നമ്മൾ പറഞ്ഞ എന്താണ് മൈസും ഹ്യൂമൻസും രണ്ട് സ്പീഷീസായിട്ട് ഡൈവേർജ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 65 million years ആയി. പക്ഷേ അവർ തമ്മിൽ ഇപ്പോഴും എന്താണ് 99% അവരുടെ ജീൻസ് തമ്മിൽ സിമിലാരിറ്റീസ് ഉണ്ട് അല്ലെ. അവരുടെ പ്രോട്ടീൻ സീക്വൻസൊക്കെ ഡിഫറെൻ്റ് ആണെങ്കിലും അവരുടെ ഫങ്ഷൻസൊക്കെ ഏകദേശം സിമിലറാണ്. അതായത് പ്രോട്ടീൻ സീക്വൻസും ഏകദേശമൊക്കെ സിമിലറാണ്, കുറച്ച് ഡിഫറൻസേ ഉള്ളൂ അവരുടെ തമ്മിൽ. പ്രോട്ടീൻ ഇപ്പം മൈസിൻ്റെ ഒരു പ്രോട്ടീൻ എടുക്കുന്നു അല്ലെങ്കിൽ ഹ്യൂമൻ്റെ ഒരു പ്രോട്ടീൻ എടുക്കുവാണെങ്കിൽ നമ്മളെപ്പോഴും ബെറ്റർ ഒരു ഹ്യൂമനുമായിട്ടും ബെറ്ററായിട്ടുള്ള സീക്വൻസ് സിമിലാരിറ്റി കാണിക്കുന്നത് മൗസാണ്. ഓക്കെ, അതാണ് അത് പറയുന്നത്. ജീൻ നമ്പർ ആൻഡ് കോംപ്ലക്സിറ്റി ഓഫ് അൻ ഓർഗാനിസം ആർ നോട്ട് സ്ട്രോങ്ലി ലിങ്ക്ഡ്. അതായത് ഇപ്പം ഇതെന്ന് പറയുന്നത് സി വാല്യൂ പാരഡോക്സ് എന്ന് പറയുന്നൊരു ടോപ്പിക്ക് വരുന്നതാണ്. അത് ഞാൻ സെപ്പറേറ്റ് എടുക്കുന്നതായിരിക്കും. അപ്പം ജീൻ നമ്പർ ആൻഡ് കോംപ്ലക്സിറ്റി ഓഫ് അൻ ഓർഗാനിസം ആർ നോട്ട് സ്ട്രോങ്ലി ലിങ്ക്ഡ് എന്ന് പറയുമ്പം എന്താണ് മെയിൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? അതായത് ഇപ്പം ഒരു അമീബ എടുക്കുന്നു, ഒരു അമീബയും ഒരു ഹ്യൂമനെയും കമ്പയർ ചെയ്യുമ്പം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല അമീബയുടെ ജീനോം ഹ്യൂമൻ്റെ ജീനോമിനേക്കാളും ചെറുതാണ്, അതുകൊണ്ടാണ് അമീബ ചെറുതായത്, അല്ലെങ്കിൽ ഹ്യൂമൻ അതുകൊണ്ടാണ് അമീബയുടെ ജീനോമിനേക്കാളും ഹ്യൂമൻ്റെ ജീനോം വലുതായതുകൊണ്ടാണ് ഹ്യൂമൻ അത്രയും കോംപ്ലക്സ് ആയ ഓർഗാനിസമായി മാറിയതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഫോർ എക്സാമ്പിൾ, ഹ്യൂമൻസ് ഹാവ് ഓൺലി 4 times ആസ് മെനി ജീൻസ് ആസ് ഈസ്റ്റ് എ സിംഗിൾ സെൽഡ് യൂക്യാരിയോട്ട്. അതായത് ഹ്യൂമൻസ് എന്ന് പറയുന്നതിന് ഹ്യൂമൻസിന് ഒരു ഈസ്റ്റിനെ അതായത് സിംഗിൾ സെൽഡ് യൂക്യാരിയോട്ടായുള്ള ഈസ്റ്റിനെ അപേക്ഷിച്ച് വെറും 4 times
നാല് മടങ്ങ് ജീനിന്റെ വലിപ്പം മാത്രമേ എന്തുള്ളൂ, നാല് മടങ്ങ് ജീനോം സൈസ് മാത്രമേ ഹ്യൂമൻസിനുള്ളൂ. അപ്പൊ നമുക്ക് അവരുടെ രണ്ടുപേരെ സൈസ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതാണ് പറയുന്നത്. Genes in complex organisms appear to be very versatile and each gene can perform many functions. അതായത് കോംപ്ലക്സ് ഓർഗാനിസത്തിലുള്ള നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് വേരിയേഷൻ ഇൻ എവല്യൂഷണറി റേറ്റ്സ് വിത്തിൻ ജീൻസ്. അതായത് ജീൻസിനകത്ത്